ജിയോ മച്ചാ. പവറാവട്ടെ പവറാവട്ടെ പവറാവട്ടെ. എനിക്ക് മുമ്പ് എന്റെ തെങ്ങിന്റെ മുകളിൽ മുട്ടണം. അത്ര വേണോ? പിന്നെ പിന്നെ കിട്ടില്ല കേട്ടാ. പറത്തി വിടടാ. ബ്രേക്ക് പിടിച്ചിട്ട് നിൽക്കണേ. ഒന്നുകൂടി ബ്രേക്ക് പിടിച്ചിട്ടാ. ഞാൻ വെള്ളത്തിൽ പോയതല്ല. ഹായ് മച്ചാമാരെ, നമ്മളിപ്പോൾ ഉള്ളത് ചാവക്കാടാണ്. 4 മണിക്കാറ്റെന്ന് പറയുന്ന ഐറ്റം കുറേ പേർക്ക് അറിയാൻ പറ്റും. നമ്മളിവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നമ്മളിന്ന് കയാക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ കയാക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഇതോണ്ടതാറ്റത്താണ് സംഭവം അവിടെ കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാട്ടിത്തരാം. അപ്പോൾ അതേ നമ്മുടെ കയാക്കിങ്ങിന് പോകാനായിട്ട് ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തി. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കയാക്കിന് പോകുന്ന വഞ്ചികൾ നമുക്ക് കിടക്കണ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ജാക്കറ്റ് ഇട്ടിട്ടാണ് ബാക്കി പരിപാടി. അപ്പോൾ അതേ നമ്മളുടെ സേഫ്റ്റി ആണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ കയാക്കിങ്ങിന് പോകുന്നതിന് മുമ്പായിട്ട് ജാക്കറ്റ് ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ജാക്കറ്റിൽ നമ്മുടെ മറ്റേ വിസിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ എന്ത് പറ്റിയോ സ്പെഷ്യലി മെയ്ഡാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ മറ്റേ കടലിൻ്റെയൊക്കെ നടുക്കൊക്കെ പോയിട്ട് മുങ്ങിപ്പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ലൈഫ് ജാക്കറ്റ് നമുക്ക് മറ്റേ കം ബാക്ക് എന്ന് പറഞ്ഞ് വിളിച്ച് വരില്ലേ, കം ബാക്ക്, ആ ഒരു സെറ്റപ്പാണത്. അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ കയാക്കിങ്ങിലേക്ക് നമ്മൾ കിടക്കാൻ പോവാണ്. മച്ചന്മാരെ, നമ്മൾ മിക്കവാറും എല്ലാവരും തന്നെ ജോലി എടുത്ത് പൈസ സമ്പാദിക്കുന്നവരാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു സെക്കൻഡറി ഇൻകം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? അതും 1 രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ചിലവില്ലാതെ 50,000 രൂപ തുടങ്ങി മുകളിലോട്ട് ലിമിറ്റ്ലെസ് ആയിട്ട് സമ്പാദിക്കാനായിട്ട് പറ്റിയ എങ്ങനെയുണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? ഇങ്ങനെ സമ്പാദിക്കുന്ന പൈസ 7 ദിവസത്തിനുള്ളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? സംഭവം അടിപൊളിയല്ലേ? ഇതിന് നമ്മളെ സഹായിക്കുന്നതാണ് OneCode. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് പൈസ സമ്പാദിക്കാനായിട്ട് പറ്റുന്നത് നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മൾ ഫിനാൻഷ്യൽ സർവീസ് ഡയറക്റ്റ് സെൽ ചെയ്തുകൊണ്ടാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിൽസും അതുപോലെ തന്നെ ഫിനാൻസ് എക്സ്പെർട്ടും നമ്മളെ ഇവർ തന്നെ ട്രെയിൻ ചെയ്യിച്ചു തരും. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ 50ഓളം പ്രൊഡക്ട്സുകൾ വരുന്നുണ്ട്. അതായത് യെസ് ബാങ്ക്, ഇന്ത്യ ഗോൾഡ്, ജുപ്പിറ്റർ, അതേപോലെ തന്നെ 15ഓളം കാറ്റഗറീസും വരുന്നുണ്ട്. അതായത് ക്രെഡിറ്റ് കാർഡ്, പേഴ്സണൽ ലോൺ, അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ട്, സേവിങ്സ് അക്കൗണ്ട് മുതലായ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊരു ക്രെഡിറ്റ് കാർഡ് സെൽ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് 3000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടും. OneCode കസ്റ്റമറായിട്ട് റിലേഷൻഷിപ്പ് സ്ഥാപിക്കാനായിട്ട് ആക്സസ് ടൂളും അതുപോലെ തന്നെ കണ്ടന്റും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. OneCode നമ്മുടെ ഒരു സെയിൽസ് കൺവേർഷന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കുന്ന ലീഡ്സിനെയൊക്കെ അവർ തന്നെ കോൾ ചെയ്ത് നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ റെഫറൽ ലിങ്ക് വഴി OneCode ആയിട്ട് കണക്ട് ആവുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നതിന്റെ 10% കമ്മീഷൻ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ മച്ചന്മാരെ മറക്കണ്ട, വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ OneCodeന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ കയറിയിട്ട് 1@M4Tech എന്ന് പറയുന്ന ഈ ഒരു റെഫറൽ കോഡ് നിങ്ങൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ 10 ലക്കി വിന്നേഴ്സിന് 25,000 രൂപയും കിട്ടും. അപ്പോൾ മച്ചന്മാരെ മറക്കണ്ട, വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റ് ആയിട്ടും OneCodeന്റെ ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ പോയിട്ട് നിങ്ങളുടെ ഫസ്റ്റത്തെ ഇൻകം ഉറപ്പിച്ചോളൂ. അപ്പോൾ മച്ചന്മാരെ നമുക്ക് നേരെ നമ്മുടെ പണിയിലേക്ക് വിട്ടാലോ. അപ്പൊ നമുക്കുള്ള മഞ്ഞ, എനിക്ക് മഞ്ഞ ജാക്കറ്റ് ഇട്ടാണ്, എനിക്ക് മഞ്ഞ കയാക്ക് വഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കയാക്ക് വഞ്ചി തന്നെയല്ലേ പറയുന്നത്, അതെന്നെ കൊണ്ടുവന്നേക്കാട്ടോ. അപ്പൊ മഞ്ഞയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വള്ളം വെള്ളത്തിലേക്ക് ഇറക്കുകയാണ്. ഇതിലിനി നമ്മള് എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു പിടിയില്ല കേട്ടോ, എങ്ങനെയാണ് ഓടിക്കുന്നത് കഴിയുന്നതെന്നൊന്നും ചുമാറ്റണം അല്ലേ. അപ്പോൾ നമ്മളുടെ കയാക്കിലേക്ക് നമ്മളിനി കയറാൻ പോവാട്ടോ. നമ്മുടെ ഈ ആദിൽ മച്ചൻ ഓൾറെഡി അവിടെ കയറി സെറ്റായിട്ട് ഇരിക്കണമല്ലോ ആദ്യം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത പരിപാടി നമ്മുടെ തോഴ, ഇതല്ലേ തോഴ, ഈ തോഴ വെച്ചിട്ട് നമ്മളിനി ബാക്കിലേക്ക് പോകണമല്ലോ. അപ്പൊ നമുക്ക് നേരെ തുഴയാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഇനി ഇതേ നമ്മുടെ കയാക്ക് വഞ്ചിയിൽ ഇങ്ങനെ പോവാട്ടെ. അയ്യോ വണ്ടി കൂട്ടിടിച്ചോനിപ്പ നമ്മളത് കയാക്കിങ്ങനെ ഇറങ്ങിയേക്കാട്ടാ. സംഭവം കൊള്ളാം, നമ്മളധികം തുഴയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ നമ്മൾ മച്ചാമാരെ. അപ്പൊ നമ്മുടെ കയാക്കിങ് തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. നമ്മൾ ഫസ്റ്റ് തന്നെ തുഴയുമ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു നെയ്ക്ക് കിട്ടില്ല. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രസമാണ് ഇങ്ങനെ തുഴഞ്ഞിങ്ങനെ പോവാ. ധൈര്യം വന്ന് തുഴഞ്ഞു നോക്കിക്കണോ. ചന്ദീനെ തോൽപ്പിക്കാനായിട്ടില്ല മക്കളെ.
വന്ന് തോൽപ്പിക്കടാ, ഒന്ന് തോൽപ്പിച്ച് നോക്കടാ. മച്ചാമാരെ നമ്മള് ഫസ്റ്റ് ടൈമാണ് ഒരു കയാക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നത്. അതായത് ആദ്യം തന്നെ നമ്മുടെ കയാക്ക് തുഴയുമ്പോൾ കയാക്ക് രണ്ടു വഴിക്കൊക്കെ ആയിട്ട് പോകുന്ന പോലെ തോന്നുമെങ്കിലും പിന്നീട് ഏകദേശം എന്താ പറയുക ഒരു മിനിറ്റ് 1.5 മിനിറ്റ് നമ്മൾ തുഴഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇതിന്റെ നെയ്ക്ക് നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ സംഭവം അടിപൊളിയാണ്. നമുക്ക് എന്താ പറയാ, നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒപ്പോ അതുപോലെ തന്നെ ഫാമിലിയുടെ ഒപ്പം ഒക്കെ വരികയാണെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് കുറെ ഗെയിംസ് കളിക്കാനും അതുപോലെ തന്നെ എന്താ പറയാ ഒരു റേസ് ഒക്കെ വെക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. അപ്പൊ നമ്മൾ ഈ ഒരു കയാക്ക് കണ്ടോ പല കളറിലാണ് വരുന്നത്. അപ്പൊ നല്ല കാണാൻ തന്നെ നല്ല രസമാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തേക്ക് കൂടി ഇതേപോലെ കയാക്ക് തുഴഞ്ഞ് എന്താ പറയുക നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കാനും അതുപോലെ തന്നെ ഒരു എക്സസൈസ് വേണ്ടവർക്ക് നല്ല രീതിക്ക് ഒന്ന് എക്സസൈസ് ചെയ്യാനും എല്ലാത്തിനും സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. സംഭവം അടിപൊളിയാ. അങ്ങനെ എല്ലാ മത്സരത്തിലും അൺസ്റ്റോപ്പബിൾ ആയി വിജയിച്ചുകൊണ്ട് ജിയോ മച്ചാൻ പിന്നെ മുന്നേറിക്കൊണ്ടിരിക്കും. മച്ചാമാരെ കലോറിയൊക്കെ കട്ട് ചെയ്ത് എന്താ പറയാ നല്ലൊരു വാമപ്പ് എക്സസൈസ് കിട്ടണമെങ്കിൽ കയാക്കിങ് അടിപൊളി സംഭവം കേട്ടാ. ഒരു രക്ഷയില്ല. ശരിക്കും അങ്ങോട്ട് വെട്ടി വെച്ചർത്ത് അണച്ച് കിട്ടും കേട്ടോ. മച്ചാമാരെ അങ്ങനെ നമ്മളിപ്പോൾ കയാക്കിങ്ങിനാക്കിയിട്ട് ഏകദേശം 1 മണിക്കൂറോളമായിട്ടാണ്. 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ പിള്ളേരൊക്കെ ഇതേ തുഴഞ്ഞ് യാതിൽ മച്ചാനൊക്കെ എന്താ പറയുക ഇപ്പം വീഴുന്നുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളിനി കരയ്ക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കയാക്കിങ് എന്താ പറയുക ജാതി ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഇതിവിടെ വന്ന് തന്നെ അറിയേണ്ടതാണ്. നമ്മൾ കുറച്ച് നേരത്തെ വന്ന് നമുക്ക് കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആണ് നമ്മുടെ കയാക്കിങ്. ഇനിയിപ്പോൾ അടുത്തൊരു അവസരത്തിൽ നമുക്ക് നമ്മുടെ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് തന്നെ അങ്ങോട്ട് തകർക്കാം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ബോട്ട് കരയ്ക്ക് അടുപ്പിക്കാൻ പോകണം. പക്ഷേ അവിടേക്ക് അടുപ്പിക്കണ്ടേ? അവിടേക്കല്ലേ? ഓക്കെ ഫൈൻ. മച്ചാമാരെ വേറെ ലെവൽ എക്സ്പീരിയൻസ് കേട്ടോ. നമ്മൾ വഞ്ചി പണിയാത്തോളം പാടില്ല കേട്ടോ. കയാക്ക് സിമ്പിളായിട്ട് നമ്മൾ തുഴയുമ്പോൾ പോകുന്നുണ്ട്. ഇത് എല്ലാവരും വന്ന് കരയ്ക്ക് കയറിയൊക്കെയാണ്. എങ്ങനെയുണ്ടായി മച്ചാ? പൊളിയല്ലേ? അല്ലേ അടിപൊളിയല്ലേ? അടിപൊളി കിട്ടാം സംഭവം. നമ്മൾ ഇന്ന് വന്നിട്ട് ഇവിടേക്ക് തുഴഞ്ഞിട്ടുള്ളൂ ഫസ്റ്റ് ഡേ ആയിട്ട്. നമ്മൾ ഇനി വരുമ്പോൾ നമുക്ക് ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒരു ട്രിപ്പ് ഉണ്ട്, ഒരു ടൂർ തന്നെ ഉണ്ട് ഇവിടെ. അത് ഞാൻ കാട്ടിത്തരാം മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കയാക്കിങ് സംഭവം നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കയാക്കിങ്ങിൻ്റെ. നമ്മൾ വന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മുടെ വെള്ളത്തിൽ കയാക്ക് വെച്ച് തുഴഞ്ഞ് കളിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാവക്കാടുള്ള 4 മണിക്കാറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു കയാക്കിംഗ് ക്ലബ്ബാണോ ഇത്? കയാക്കിംഗ് ക്ലബ്ബാണ്. നമ്മുടെ അമീർ ഖാൻ്റെ ഒരു ആശയമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെ തന്നെ ഇവിടെ ടൂർ ഉണ്ട്, അതായത് കയാക്കിംഗ് ടൂർ വരുന്നുണ്ട്. അത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം വരും. ഇപ്പോൾ ലൈറ്റൊക്കെ പോയി. ഇനി വരുന്ന ടൈമിൽ നമ്മൾ കയാക്കിംഗ് ടൂറൊക്കെ നമ്മൾ പോകും. ഈ ഒരു കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒരു യാത്രയാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവ് വെച്ച് ഇവിടെ മുമ്പ് വേസ്റ്റ് ആക്കി ഇട്ടാർന്നൊരു സ്ഥലമായിരുന്നു ഒരു കാലത്തല്ലേ. പിന്നീട് ഇക്കാൻ്റെ ഒരു ഐഡിയയുടെ പുറത്ത് ഇതുപോലെ ആക്കി എടുത്ത് നല്ല സെറ്റപ്പായി. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ പറയുക സൂര്യനൊക്കെ അസ്തമിക്കുന്ന ഒരു സമയം ആയിരുന്നെങ്കിൽ നമ്മൾ വന്നിരുന്നെങ്കിൽ വേറെ ലെവലൊരു എക്സ്പീരിയൻസ് ആയതിനെ. അപ്പോൾ എന്തായാലും ഇനിയും നമ്മൾ വരും, ടൂറൊക്കെ ആസ്വദിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ ചാവക്കാട് അല്ലെ, ചാവക്കാട് 4 മണിക്കാറ്റ് എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അടിപൊളിയാണ്. അപ്പോൾ മച്ചാമാരെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കയാക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കയാക്കിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരെ അവിടെ ചെന്ന് കയാക്കിംഗ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ എൻ്റെ നമ്പർ കോൺടാക്ട് നമ്പർ അവിടെ വീഡിയോയുടെ ഡീൽ ഇട്ടായിരുന്നു. അവിടെ പോയിട്ട് അവരെ കോൺടാക്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ മച്ചാമാരെ നമ്മുടെ എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന വൺ കോഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാനും അതിൽ കൂടെ പൈസ ഏൺ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ മച്ചാമാരെ ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം ഇറ്റ്സ് മീ ജിയോ ജോസഫ് സൈനിങ് ഔട്ട്.